ക്രേസി കിച്ചണിലേക്ക് സ്വാഗതം. ക്രേസി കിച്ചണിൽ ഇന്ന് ഗ്രീൻ സാലഡാണ് പ്രിപ്പയർ ചെയ്യുന്നത്. അതിനാവശ്യമായ ഇൻഗ്രീഡിയൻസ് ഇവിടെ വച്ചിരിക്കുന്നത് കുക്കുംബർ, ക്യാരറ്റ്, ഒണിയൻ, ടൊമാറ്റോ, ദെൻ അതിന് ഗാർണിഷിന് വേണ്ടിയിട്ട് നമ്മൾ ലെമണും അതോടൊപ്പം തന്നെ ഗ്രീൻ ചില്ലി അങ്ങനെയുള്ള സംഗതികൾ വെച്ചിട്ടുണ്ട്. ഇനി അതിനൊരു ഈ കുക്കുംബർ ഉപയോഗിച്ചിട്ട് ഒരു പൂവ് ഉണ്ടാക്കാൻ പോവുകയാണ്. ഇത് ഗ്രീൻ സാലഡിന്റെ മുകളിൽ ഗാർണിഷിന് വേണ്ടിയിട്ട് ഒരു പൂവ് ഉണ്ടാക്കാൻ പോവുകയാണ്. അത് പ്രിപ്പയർ ചെയ്യുന്ന ഇതാണ് ഇനി കാണിക്കാൻ പോകുന്നത്. കക്കരി നമ്മളൊരു ആമ്പൽ പോലെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അതിന് ഇങ്ങനെയാണ് ഈ ഷേപ്പിൽ കട്ട് ചെയ്യണം. കട്ട് ചെയ്യുന്ന രീതിയാണ് ഇവിടെ കാണിക്കുന്നത്. ഈ മോഡലിൽ വരും. ഈ മോഡലിൽ വന്നതിന് ശേഷം ഇതിന്റെ സെന്ററിലെ സംഗതി നമ്മൾ കട്ട് ചെയ്ത് ഒഴിവാക്കണം. ഇതിന്റെ എഡ്ജ് മെല്ലെ ചെറുതായിട്ട് താഴോട്ട് കട്ട് ചെയ്യണം. ഇത് മെല്ലെ അതേപോലെ ഇതും ഇങ്ങനെ കട്ട് ചെയ്യുന്നു. അതേപോലെ എല്ലാ സൈഡിലും ഇതേപോലെ കട്ട് ചെയ്യണം. നമ്മൾ ഗ്രീൻ സാലഡ് എങ്ങനെ പ്രിപ്പയർ ചെയ്യാം എന്നാണ് ഇവിടെ കാണിക്കുന്നത്. ഗ്രീൻ സാലഡിനെ പറ്റി പറയുകയാണെങ്കിൽ അത് പച്ചയോടെ കഴിക്കാൻ പറ്റുന്ന ഒരു ഡിഷാണ്. ഇത് വളരെ വേഗത്തിൽ ഉണ്ടാക്കാവുന്നതും നമ്മൾ ഭക്ഷണത്തിന് ശേഷം കഴിക്കുന്നതുമായ ഒരു സംഗതിയാണ്. അന്നേരം വളരെ എളുപ്പത്തിൽ തന്നെ ഇത് പ്രിപ്പയർ ചെയ്യാം. കക്കിരി നമുക്ക് റൗണ്ട് ആയിട്ട് കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് വളരെ ഭംഗിയായിട്ട് നമുക്കിത് അലങ്കരിച്ച് വേണമെങ്കിൽ നമുക്ക് പ്രിപ്പയർ ചെയ്യാം.
ക്രേസി കിച്ചണിലെ ഗ്രീൻ സാലഡ് റെഡി ആയിരിക്കുകയാണ്. ഇത് പച്ചയോടെ കഴിക്കാൻ പറ്റുന്ന ഒരു ഡിഷ് ഐറ്റംസ് ആണ്. ഇതിന്റെ പ്രത്യേകത പറഞ്ഞാൽ നമ്മൾ ഭക്ഷണത്തിന് ശേഷമാണ് സർവ് ചെയ്യുന്നത്. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ ഈ വെജിറ്റബിൾസ് കഴിച്ചാൽ എളുപ്പത്തിൽ ഡൈജഷൻ സഹായിക്കും. ഇതിൽ ഉപയോഗിക്കുന്ന ഇൻഗ്രീഡിയൻസ് ആണ് ക്യാരറ്റ്, കുക്കുംബർ, ഒണിയൻ, ടൊമാറ്റോ, ഗ്രീൻ ചില്ലി എന്നിവയാണ് ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. ഇതിലെ ടേസ്റ്റ് വർദ്ധിപ്പിക്കാനും ഫ്ലേവർ ഉണ്ടാക്കാനും വേണ്ടി പെപ്പറും സാൾട്ടും ലൈമും ഒഴിച്ചിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് ഏത് ഷേപ്പിൽ വേണമെങ്കിലും അലങ്കരിക്കാൻ പറ്റും. നിങ്ങളെ കഴിവിന് അനുസരിച്ച് നിങ്ങൾക്ക് ഇതിൽ അലങ്കരിച്ച് വെക്കാൻ പറ്റും. ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾക്ക് ലൈക്ക് ചെയ്യാം, ഷെയർ ചെയ്യാം, സബ്സ്ക്രൈബ് ചെയ്യാം. നിങ്ങൾക്ക് എല്ലാവർക്കും എന്റെ നന്ദി.